നമസ്കാരം, ഞാൻ അജയ് ശങ്കർ, ഹോമാൻ കൊമേഴ്ഷ്യൽ ഇൻറ്റീരിയർ കൺസൾട്ടൻറ്റ്. ഡോക്ടർ ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ സജസ്റ്റഡ് വീഡിയോസ് പറയുന്നുണ്ട്. നമ്മൾ ഓരോ സജസ്റ്റഡ് വീഡിയോസ് ചെയ്തു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ WPC വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സജഷൻ വീഡിയോസ് വരും. ഇന്നും അതുപോലെ ഒരു സജസ്റ്റഡ് വീഡിയോ ആണ് ആക്ഷൻ ടെസയുടെ ബോയിലോ ബോർഡിനെ കുറിച്ച്. ആക്ഷൻ ടെസ എന്ന് ഞാൻ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് നിങ്ങളിതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കാണരുത്. 100% ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഈ ഒരു ആക്ഷൻ ടെസയ്ക്ക് മാത്രമേ ഇങ്ങനെയൊരു പ്രൊഡക്റ്റ് ഉള്ളൂ, ഇങ്ങനെ ഒരു HDF പ്രൊഡക്റ്റ് ഉള്ളൂ. HDF ആണ് ബോയിലോ ബോർഡ് പ്രൊഡക്റ്റ് ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ പേരെടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള 100% ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് വരുന്ന ചാനലായിരിക്കും ഡോക്ടർ ഇൻറ്റീരിയർ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രധാനമായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റും ചെയ്യുക. എന്താണ് ബോയിലോ ബോർഡ്? നമ്മൾ ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു HDF, MDF, HDHMR എന്നതിനെക്കുറിച്ചൊക്കെ. അതിൽ തന്നെ HDFൻ്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷനാണ് ശരിക്കും BWP 710 ബോയിലോ ബോർഡ് HDF. അതായത് MDF, HDF, HMR ചരിത്രത്തിലാദ്യമായിട്ട് ഒരു പ്രോഡക്റ്റ് ബോയിലിംഗ് വാട്ടർ പ്രൂഫ് ആക്കിക്കൊണ്ട് ഇറക്കുന്നതാണ് ആക്ഷൻ ടെസയുടെ ബോയിലോ ബോർഡ് എന്ന ഈ പ്രോഡക്റ്റ്. പേര് പോലെ തന്നെ ബോയിലിംഗ് വാട്ടർ പ്രൂഫ്, അതായിരിക്കാം ഒരു പക്ഷേ അതിന് ബോയിലോ എന്ന് പേര് കൊടുക്കാനായിട്ട് തന്നെ കാര്യം. ഇനി ബോയിലോ ബോർഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ HDF, MDF ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഫൈബറാണ് ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ. ഒരു പ്രത്യേക കോൺസെൻട്രേഷന് റെസിൻസ് ഇട്ടതിന് ശേഷം അതിനകത്ത് അഡീഷൻ കെമിക്കൽസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം BWP ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ PF എന്ന റെസിൻ ഉണ്ടാവണം, അതിൻ്റെ കോൺസെൻട്രേഷൻ കൃത്യമായിരിക്കണം. അങ്ങനെ കൃത്യമായിട്ടുള്ള കോൺസെൻട്രേഷനിൽ ഒരു പ്രത്യേക പ്രഷറിൽ പ്രത്യേക ടെമ്പറേച്ചറിൽ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്റ്റാണ് ബോയിലോ. 8x4 എന്ന സ്റ്റാൻഡേർഡ് വലുപ്പത്തിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. തിക്നെസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സാധാരണ HDF ഒക്കെ കിട്ടുന്ന സാധാരണ തിക്നെസ് തന്നെയാണ് ലഭിക്കുന്നത്. 8mm, 12mm, 16mm, 18mm. ഈ ബോയിലോ ബോർഡിന് തന്നെ പ്രീ ലാമിനേറ്റഡ് ബോർഡുകളും ഇപ്പോൾ അവൈലബിളാണ്. പ്രീ ലാമിനേറ്റഡ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം MDF, HDF ആ ഒരു കമ്പാരിസൺ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മേളിലും താഴെയും ലാമിനേഷൻസ് വരും. ലാമിനേഷൻസ് പറയുമ്പോൾ മൈക്ക ലാമിനേഷൻ അല്ല, ഒരു പേപ്പർ ലാമിനേഷനാണ് വരുന്നത്. മൈക്കയുടെ അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. അത് 1 സൈഡ് ലാമിനേഷനും വരുന്നുണ്ട്, 2 സൈഡ് ലാമിനേഷനും വരുന്നുണ്ട്. ഇപ്പോൾ അവർ എനിക്ക് തോന്നുന്നു 1-2 ബോർഡുകളെ അങ്ങനെ ഇറക്കിയിട്ടുള്ളൂ, ഒരു സാമ്പിൾ എന്നുള്ള നിലയിലേ പ്രീ ലാമിനേറ്റഡ് വന്നിട്ടുള്ളൂ. പക്ഷേ ബോയിലോ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. 4 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ പ്രോഡക്റ്റ് അവർ ലോഞ്ച് ചെയ്തിട്ട് എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ആക്ഷൻ ടെസയുടെ ബോയിലോ ബോർഡ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് തന്നത് എറണാകുളത്തു നിന്ന് യൂണിപ്ലൈ ആണ്. ഇത് സാധാ നമ്മുടെ ബോയിലോ ആണ്. ഇത് പ്രീ ലാമിനേറ്റഡ് ബോയിലോ ബോർഡാണ്. പ്രീ ലാമിനേറ്റഡ് കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ 1-2 ലാമിനേഷൻസ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ, പുതിയതായിട്ട് അവൈലബിളായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി നമ്മൾ അതൊരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഒരു 10-15 ദിവസമായിട്ടുണ്ട് അങ്ങനെ വെള്ളത്തിലുള്ള ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതുവരെ കുഴപ്പമൊന്നും കണ്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ബോയിലോ ബോർഡിൻ്റെ അഡ്വാൻറ്റേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ബോയിലിംഗ് വാട്ടർ പ്രൂഫ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതുവരെ HDF, MDF ചരിത്രത്തിൽ ബോയിലിംഗ് വാട്ടർ പ്രൂഫ് 710 ഗ്രേഡിൽ ഒരു പ്രോഡക്റ്റ് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടാവുന്ന ആദ്യത്തെ പ്രോഡക്റ്റാണ് നമ്മുടെ ബോയിലോ. ആദ്യം നമ്മൾ ഇതൊന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ട് നോക്കിയിരുന്നു. സാധാരണ MDF, HDF ഒക്കെ ആണെങ്കിൽ ബൾജ് ചെയ്ത് വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇതങ്ങനെ ബൾജ് ചെയ്തൊന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ലാതെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഒരു 15 ദിവസമായിട്ട്. മറ്റൊരു അഡ്വാൻറ്റേജ് ഇത് ബോറർ പ്രൂഫ് ആണ് എന്നുള്ളതാണ്. സാധാരണ പ്ലൈവുഡുകളിൽ BWP 710 പ്ലൈവുഡുകളിൽ നിന്നും പ്രോബ്ലം വരാറില്ല. അല്ലാതെ കൊമേഴ്ഷ്യൽ പ്ലൈവുഡിലൊക്കെ മിക്കവാറും ബോറർ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, പ്ലൈവുഡുകൾ അത്ര കെമിക്കൽ ട്രീറ്റഡ് ആവില്ല, ഏതാ നമ്മുടെ കൊമേഴ്ഷ്യൽ പ്ലൈവുഡുകൾ. പക്ഷേ ഈ പ്രോഡക്റ്റ് ബോറർ പ്രൂഫ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിനകത്ത് ഈ പ്രാണികൾ കയറുന്നത് ഇതിൻ്റെ പ്രോട്ടീൻസ് കഴിക്കാനായിട്ടാണ്. MDF, HDF അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകളിൽ പ്രോട്ടീൻസുകളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ബോറർ ഒരിക്കലും ഉണ്ടാവാത്ത പ്രോഡക്റ്റാണ് ബോയിലോ. മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഇത് ടെർമൈറ്റ് പ്രൂഫ് ആണ് എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പ്ലൈവുഡിൻ്റെ കാര്യത്തിൽ പറയാറുണ്ട് ടെർമൈറ്റ് പ്രൂഫ് ആണോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല എന്നത്. കാര്യം അത് കമ്പനി ബേസിൽ വ്യത്യാസപ്പെടും, അതിൽ ടെർമൈറ്റ് പ്രൂഫിങ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇത് കൃത്യമായിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു വരുന്ന, അതായത് ടെർമൈറ്റ് പ്രൂഫ് ആക്കാനായിട്ടുള്ള എല്ലാ കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇതൊരു ടെർമൈറ്റ് പ്രൂഫ് പ്രൊഡക്റ്റ് തന്നെയാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റൊരു അഡ്വാൻറ്റേജ്
ഇത് കാലിബ്രേറ്റഡ് പ്രൊഡക്റ്റ് ആണ് എന്നുള്ളതാണ്. കാലിബ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ പ്ലൈവുഡിൻ്റെ ഒക്കെ നമുക്ക് എല്ലാ സൈഡുകളും ഒരുപോലെ ആയിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു കാലിബ്രേറ്റൺ ടെക്നിക്ക് കഴിഞ്ഞിട്ട് വരുന്ന പ്രൊഡക്റ്റ് അല്ല. പക്ഷേ ഈ പ്രോഡക്റ്റ് എച്ച് ഡി എഫ് എം ഡി എഫ് ഈ എച്ച് ഡി എഫ് ബോയിലോയും കൃത്യമായിട്ടുള്ള കാലിബ്രേഷൻ കഴിഞ്ഞ് വരുന്ന പ്രൊഡക്റ്റാണ്. പ്രതലം തന്നെ വളരെ സ്മൂത്താണ്. എല്ലാ ഏരിയയിലും ഇപ്പോൾ 16mm ആണെന്നുണ്ടെങ്കിൽ 16mm തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ലാമിനേഷനൊക്കെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വേവ്സ് ഒന്നും ഉണ്ടാകത്തില്ല. വളരെ ഭംഗിയായിട്ട് സ്മൂത്തായിട്ടിരിക്കാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. മറ്റൊന്ന് ഇത് ഫയർ റിട്ടാർഡൻ്റ് ആണ് എന്നുള്ളതാണ്. ഫയർ റിട്ടാർഡൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഇത് കത്തി പിടിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഫയർ റിട്ടാർഡൻറ്റിന് ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അതായത് 5509-2000 ആ ഒരു ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാലാണ് നമ്മൾ ഫയർ റിട്ടാർഡൻ്റ് ആണ് എന്നുള്ള ഒരു സ്പെസിഫിക്കേഷൻ കൊടുക്കുന്നത്. 72 മണിക്കൂർ വരെ തീ പിടിക്കത്തില്ല. അതായത് തീ പിടിക്കും, പക്ഷേ ബാക്കിയുള്ളതിനേക്കാളും സമയമെടുത്ത് മാത്രമേ തീ പിടിക്കത്തുള്ളൂ. പ്ലൈവുഡുകൾ, അങ്ങനെ ഡിഫൻഡർ പോലുള്ള പ്ലൈവുഡുകൾ നമുക്ക് അവൈലബിൾ ആണ് ഫയർ റിട്ടാർഡൻ്റ് ആയിട്ട്. മറ്റൊരു അഡ്വാൻറ്റേജ് ഫംഗൽ റെസിസ്റ്റൻ്റ് ആണ് എന്നുള്ളതാണ്. അതായത് സാധാരണ ക്ലൈമാറ്റിക് ചേഞ്ചസ് ഒന്നും തന്നെ ഇതിന് പ്രശ്നം വരത്തത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ പുറത്തിട്ടിരുന്ന, നമ്മുടെ വീടിന് പുറത്തിട്ടിരുന്ന പീസാണ്. ഒരു 15 ദിവസത്തോളമായി ഇത് വെള്ളത്തിലിട്ട ഒപ്പം തന്നെ ഇതും എടുത്ത് നമ്മൾ പുറത്തിട്ടാണ്. ഒരു പ്രോബ്ലം ഇതുവരെ വന്നിട്ടില്ല. ഇനി ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഹൈ ഡെൻസിറ്റി പ്രൊഡക്റ്റ് ആണ് എന്നുള്ളതാണ്. 1000 ആണ് ഇതിന് കമ്പനി ഡെൻസിറ്റി പറയുന്നത്. ഞങ്ങൾ ഇതൊന്ന് സ്ക്രൂ ചെയ്ത് നോക്കിയിരുന്നു. ആദ്യം തന്നെ ഇത് പൊട്ടാനുള്ളൊരു കാര്യം പറയാം. ഞങ്ങളത് ആദ്യം സ്ക്രൂ ചെയ്ത് നോക്കി ഇതിൻ്റെ സൈഡിലായിരുന്നു. സൈഡിൽ സ്ക്രൂ ചെയ്തപ്പോഴേക്കും നമ്മൾ സെൽഫ് സ്ക്രൂ ഒന്നും അടിക്കാതെ, അതായത് ഹോൾ ഇതാ ഡയറക്റ്റ് സ്ക്രൂ ചെയ്യുകയായിരുന്നു. ഡയറക്റ്റ് സ്ക്രൂ ചെയ്തപ്പോൾ ഇത് പൊട്ടിപ്പോയി. അതിൻ്റെ ഒരു പീസാണ് നമ്മൾ വെള്ളത്തിട്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാനെടുത്ത് വെളിയിൽ വിട്ടു. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മളൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ സ്ക്രൂ ചെയ്യാൻ പാടുള്ളൂ. സെൽഫ് സ്ക്രൂ നമുക്ക് ഡയറക്റ്റ് അടിക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ക്രൂ ചെയ്തപ്പോഴേക്കും ഭയങ്കര എന്താ പറയുക, നല്ല ഡെൻസിറ്റി ആയിരുന്നു. നല്ല സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി നല്ല നന്നായിട്ടുണ്ട്. അതായത് ഡെൻസിറ്റി കൂടുതലുള്ളതുകൊണ്ട് തന്നെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് ബോയിലോ. ഇനി നമുക്ക് ബി ഡബ്ല്യു പി മറൈൻ പ്ലൈവുഡും അതുപോലെ തന്നെ നമ്മുടെ ബോയിലോ ബോർഡും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ബി ഡബ്ല്യു പി എന്നത് തന്നെയാണ് പ്ലൈവുഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറൈൻ പ്ലൈവുഡ് എല്ലാം തന്നെ ബോയിലിംഗ് വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോയിലോ ബോർഡും ബോയിലിംഗ് വാട്ടർ പ്രൂഫാണ്. 710 ഗ്രേഡിൽ വരുന്നതാണ്. ബി ഡബ്ല്യു പി 710 പ്ലൈവുഡുകളിലെല്ലാം തന്നെ ഡെൻസിറ്റി ഹൈ ആണ്. അതുപോലെ തന്നെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയും ഹൈ ആണ്. ബോയിലോ ബോർഡിലും ഡെൻസിറ്റി എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഡെൻസിറ്റി 1000 ആണ്. അതായത് ഹൈ ഡെൻസിറ്റിയാണ്. അതുകൊണ്ട് തന്നെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയും വളരെ ഹൈ ആയിരിക്കും. ബി ഡബ്ല്യു പി പ്ലൈവുഡിൽ ഓരോരോ കമ്പനിയുടെ അനുസരിച്ച് ഗ്രേഡുകളുടേതനുസരിച്ച് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 15 വർഷം തൊട്ട് 30 വർഷം തൊട്ട് വാറണ്ടി കൊടുക്കുന്ന പ്ലൈവുഡുകളുണ്ട്. അതുപോലെ തന്നെ 21 വർഷത്തെ വാറണ്ടിയാണ് ബോയിലോ ബോർഡും കൊടുക്കുന്നത്. ബി ഡബ്ല്യു പി പ്ലൈവുഡുകളെല്ലാം തന്നെ കാലിബ്രേറ്റഡ് പ്രൊഡക്റ്റ് അല്ല. അതിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രേഡ്, ഒരു പക്ഷേ ഫുൾ ഗർജൻ ഷീറ്റ് കാലിബ്രേറ്റഡ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രാ കാലിബ്രേഷൻ നടത്തി വേണം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാനായിട്ട്. അതേസമയം ബോയിലോ ബോർഡ് കാലിബ്രേറ്റഡ് ബോർഡാണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എല്ലാ സൈഡും ഒരുപോലെ. ഇപ്പോൾ 6mm ആണ്, 6mm ആയിരിക്കും എവിടെ അളവെടുത്താലും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ബോയിലോ ബോർഡിനുണ്ട്. ഇനി മറ്റൊന്ന്, പ്ലൈവുഡുകളെല്ലാം തന്നെ ടെർമൈറ്റ് പ്രൂഫാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. ടെർമൈറ്റ് പ്രൂഫ് കൊടുക്കുന്ന പ്ലൈവുഡുകളുണ്ട്, പക്ഷേ കൊടുത്തിട്ടും അത് പ്രോബ്ലം ആയി ഇഷ്യൂസ് ആയ പ്ലൈവുഡുകളുമുണ്ട്. അതേസമയം ബോയിലോ ബോർഡിൽ അവർ ടെർമൈറ്റ് പ്രൂഫാണ് എന്ന് തന്നെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിൻ്റെ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് എല്ലാം തന്നെ ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്. സോ എന്തായാലും ടെർമൈറ്റിനെ അത് പ്രൂഫ് ചെയ്യാം എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. മറ്റൊന്ന് ഫയർ റിട്ടാർഡേഷനാണ്. പ്ലൈവുഡുകളിൽ ഫയർ റിട്ടാർഡൻ്റ് അല്ല. പ്ലൈവുഡുകളിൽ 1-2 പ്ലൈവുഡുകൾ, ഡിഫൻഡർ പോലുള്ള പ്ലൈവുഡുകൾ ഫയർ റിട്ടാർഡൻ്റ് ആണ്. 72 മണിക്കൂർ വരെ അതിൽ നമുക്ക് തീ പിടിക്കാതിരിക്കും എന്ന് പറയുന്നു. അതേസമയം ഈ ബോയിലോ ബോർഡ് ഫയർ റിട്ടാർഡൻ്റ് ആണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ബി ഡബ്ല്യു പി മറൈൻ പ്ലൈവുഡൊക്കെ മേടിക്കുമ്പോഴേക്കും ഏകദേശം ഈ ഒരു റേഞ്ച് തുക തന്നെയാവും. ആ ഒരു റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക, ഇത്രത്തോളം എന്താ പറയുക, അഡ്വാൻറ്റേജസ് ഇതിനുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു പടി മുന്നിൽ നിൽക്കുന്ന പ്രൊഡക്റ്റാണ് ബോയിലോ ബോർഡ്. 4 മാസമേ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വന്നിട്ട്, 4 മാസം കൊണ്ട് ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് കമ്പനി പറയുന്നത് വിശ്വസിക്കാൻ മാത്രമേ തരവുള്ളൂ. കമ്പനി പറയുന്നതിന് പ്രകാരം കൃത്യമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്ലൈവുഡിന് ഭീഷണി ആയേക്കാവുന്ന പ്രൊഡക്റ്റാണ് ആക്ഷൻ ടെസ്സയുടെ ഈ ബോയിലോ ബോർഡ്. നമുക്കിനി ഈ പ്രൊഡക്റ്റ് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇൻറ്റീരിയർ പ്രപ്പസിലെല്ലാം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ബോയിലോ ബോർഡ്. അതായത് ഒരു പ്ലൈവുഡ്, ബി ഡബ്ല്യു പി പ്ലൈവുഡ് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ നമുക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അതായത് നമ്മുടെ ലിവിങ്ങിൽ യൂസ് ചെയ്യാം, ഡൈനിങ്ങിൽ യൂസ് ചെയ്യാം, കിച്ചണിൽ യൂസ് ചെയ്യാം, ബാത്റൂമുകളിൽ, ക്യൂബിക്കിളുകളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് വെറ്റ് ഏരിയാസിലും വെച്ച് യൂസ് ചെയ്യാൻ പറ്റും എന്നതിനാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം എറണാകുളത്ത് ഇൻറ്റീരിയർ ചെയ്യുന്ന ഒരാളാണ്, എൽവിസ് എന്ന് പറയും.
അദ്ദേഹം ഇത് ചെയ്തിട്ട് ഏകദേശം 2.5 മാസത്തോളമായി. ഞാൻ അദ്ദേഹത്തോട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ചോദിച്ചിരുന്നു. അദ്ദേഹം അത് ക്യൂബിക്കിളുകളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, അതായത് ബാത്റൂം വെയിലുകൾ വാഷ് ബേസിൻ്റെ താഴെയൊക്കെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുകളിലായി, ഇറങ്ങിയതിന് ശേഷം ഉടനെ മേടിച്ചതാണ് അദ്ദേഹം. ഇതുവരെ ഒരു പ്രോബ്ലംസും വന്നിട്ടില്ല ഈ പ്രൊഡക്റ്റ് എന്നുള്ളതാണ് കാര്യം. വെറ്റ ഏരിയാസിൽ വെള്ളം വീഴുന്നുണ്ട്, വെള്ളം വീണിട്ടും ഇതുവരെ പ്രോബ്ലംസ് ഒന്നും ഇതിന് കണ്ടില്ല എന്ന് പറയുന്നു. സാധാരണ HDF MDF ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെറ്റ ഏരിയാസിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ബൾജ് ചെയ്ത് വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് കമ്പനി പറയുന്നത് ഏറെക്കുറെ ക്ലിയർ ആയിരിക്കാനാണ് സാധ്യത. പിന്നെ ഇത് മോയ്സ്ചർ ഉള്ള ഏരിയയിൽ യൂസ് ചെയ്യാം, വാർഡ്രോബ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഡൈനിങ് ഏരിയാസിൽ ഫർണിച്ചറിന് യൂസ് ചെയ്യാൻ പറ്റും, ഈ പ്രൊഡക്റ്റിന് മുകളിലും ഫ്ലൈ ആഷ് ബ്രിക്ക് നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ ബസ് ബോഡി ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട്, അതായത് ഒരുവിധപ്പെട്ട പ്ലൈവുഡ് യൂസ് ചെയ്യുന്ന എല്ലാ മേഖലകളിലും, ഒരുപക്ഷെ അതിനേക്കാളും കമ്പനി പറയുന്നതിന് പോലെ അതിൽ ഒരു പടിയുടെ മുന്നിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ബോയിലോ ബോർഡ്. നമ്മൾ HDF MDF ബോർഡുകളിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു അതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ബോയിലോ ബോർഡ്. ബോയിലോ ബോർഡ് എന്നതിൻ്റെ പേരാണെങ്കിലും ഇതൊരു HDF പ്രൊഡക്റ്റാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഹൈ ഡെൻസിറ്റി ഫൈബർ ബോർഡാണ്. ഇനി ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഒരു ഫുൾ ഗർജൻ ഷീറ്റിൻ്റെ റേറ്റിനേക്കാളും താഴ്ന്ന, അതായത് ഒരു സെമി ഗർജൻ ഷീറ്റിൻ്റെ റേറ്റൊക്കെയാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റിന് വരുന്നത്. ഏകദേശം 115 രൂപയ്ക്ക് നമുക്ക് ഇതിൻ്റെ 19 mm ബോയിലോയും കിട്ടും. ഏകദേശം 106 രൂപയ്ക്ക് ഇതിൻ്റെ 16 mm നമുക്ക് ലഭിക്കും. ഇതിൻ്റെ പ്രീലാമിനേറ്റഡ് ബോർഡിന് ഇപ്പം അവർ ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 120-125 രൂപയ്ക്ക് 16 mm നമുക്ക് ലഭിക്കും. ഒരു 130 രൂപയ്ക്കൊക്കെ 19 mm നമുക്ക് ലഭിക്കാൻ ഒരുപക്ഷെ സാധിച്ചേക്കും ഇതിൻ്റെ പ്രീ ലാമിനേറ്റഡ് ബോർഡ്. കളറുകൾ അതിനനുസരിച്ച് വ്യത്യാസം വരുമോ എന്നും നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. എൻ്റെ എടുക്കുന്നത് 15 ദിവസം മുൻപാണ്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ അത് അവൈലബിൾ ആയിട്ടുണ്ടാകും. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ ബോയിലോ ബോർഡിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. ആ 4 മാസത്തിനകത്ത് അതിൻ്റെ അഡ്വാൻറ്റേജസ് കമ്പനി പറയുന്നത് നമുക്ക് പറയാൻ സാധിക്കും. ഡിസ്അഡ്വാൻറ്റേജ് അറിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം 1-2 വർഷം കഴിയാതെ സാധിക്കത്തില്ല. അഡ്വാൻറ്റേജസ് ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ കമ്പനി പറഞ്ഞതിന് പ്രകാരം ഇതൊരു സക്സസ്ഫുൾ പ്രൊഡക്റ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് തന്നെയായിരിക്കും ബോയിലോ ബോർഡ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നമ്മുടെ ഡോക്ടർ ഇന്ത്യയിൽ എന്ന ചാനലിൽ വരും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സജഷൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക എന്നുള്ളതാണ്. കമൻറ്റ് ബോക്സിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. കൂടാതെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും എല്ലാം തന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു മികച്ച വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തും. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്. ഡോക്ടർ ഇന്ത്യ.